2013 പുറത്തിറങ്ങിയ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ദൃശ്യം. ജിത്തു ജോസഫാണ് ചിത്രം സംവിധാനം ചെയ്തത്. ആശീർവാദ് പ്രൊഡക്ഷൻസ് ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ചിത്രം നിർമ്മിച്ചത്. മോഹൻലാൽ നായകനായി അവതരിപ്പിച്ച ചിത്രത്തിൽ മീന ആയിരുന്നു നായിക. ഇപ്പോൾ ദൃശ്യം 2 അണിയറയിൽ ഒരുങ്ങുകയാണ്. ആദ്യ ഭാഗത്തിലുള്ളവർ തന്നെയാണ് രണ്ടാം ഭാഗത്തിലും അഭിനയിക്കുന്നത്. എന്നാൽ ഇതിനു പുറമെ സായ് കുമാർ, ഗണേഷ് കുമാർ, മുരളി ഗോപി എന്നിവരും പുതുതായി രണ്ടാം ഭാഗത്തിൽ എത്തുന്നുണ്ട്. അൻസിബ ഹസൻ, എസ്തർ അനിൽ എന്നിവരാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ മക്കളുടെ കഥാപാത്രങ്ങളെ വേഷമിടുന്നത്. അൻസിബ ഹസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് അഞ്ജു ജോർജ് എന്നാണ്. അൻസിബ ഹസൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി അൻസിബ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ദൃശ്യം 2 ലൊക്കേഷനിൽ നിന്നും ഒരു പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അൻസിബ. ശോഭ മോഹൻ എന്ന നടിയാണ് മീനയുടെ അമ്മയുടെ വേഷത്തിൽ എത്തുന്നത്. ശോഭ മോഹനും അൻസിബയും ഒന്നിച്ചുള്ള ഫോട്ടോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.